വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എനിക്ക് യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ യാത്രകൾ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം ഈ ഇടയായി ഞാൻ ഒരു ബസ്സിൽ കയറാനിട വന്നു, ബസ്സിൽ യാത്ര ചെയ്തു. ആ സമയത്ത് ഞാൻ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ, അത് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. കാരണം അത് വേറൊന്നുമായിട്ടില്ല, ഇങ്ങനെ യാത്ര ചെയ്യുന്നവരുടെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഞാൻ യാത്ര ചെയ്ത ബസ്സിൽ ഒരു ഒരുവിധം ആളുകളുണ്ട്. എന്നാൽ അത്ര വലിയ തിരക്കില്ല, എന്നാൽ അത്ര വലിയ തിരക്കില്ലായിരുന്നില്ല. എന്നാൽ എനിക്ക് ഇരിക്കാൻ സീറ്റുണ്ട്, ഞാനൊരു സീറ്റ് ബാക്കിലാണ് ഞാൻ പോയിരുന്നു. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് സീറ്റ് അതിൻ്റെ അപ്പുറത്തേക്ക് കിടക്കുന്നുണ്ട്, കാര്യമായിട്ട് ആരും ഇരിക്കുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് പുരുഷന്മാർ ബാക്കിൽ നിൽക്കുന്നു, അതുപോലെ രണ്ട് മൂന്ന് സ്ത്രീകൾ ഫ്രണ്ടിൽ നിൽക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ ഇരിക്കുന്നു. അപ്പോൾ രണ്ട്, അതായത് ഒരു സ്ത്രീയും പുരുഷനും ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തടുത്ത് നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും ഇരിക്കാൻ, അതായത് മുട്ടാനായിട്ട് അവിടെ അവർക്ക് ഫ്രണ്ടിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ലേഡിക്ക് സ്ത്രീ നിൽക്കുന്നിടത്ത് സ്ഥലമുണ്ട്, ബാക്കിലേക്ക് സ്ഥലമുണ്ട്, പുരുഷൻ നിൽക്കുന്നിടത്തേക്ക് അവർക്ക് മാറി നിൽക്കാനായിട്ട് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മുട്ടി മുട്ടിയില്ല, മുട്ടി മുട്ടിയില്ല, മുട്ടി മുട്ടി, അങ്ങനെ ഒറ്റ മുട്ടൽ, രണ്ടുപേരും മുട്ടി അങ്ങ് ചേർന്ന് നിന്നു. അപ്പം മുട്ടി ചേർന്ന് നിന്ന സമയത്ത് ഞാനിത് കാണുവാണ്. ആ സമയത്ത് രണ്ടുപേർക്കും, അതായത് ഈ സ്ത്രീക്ക് പരാതിയില്ല, ഈ സ്ത്രീ ഒന്നും പറയുന്നില്ല, പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ വീണ്ടും ഒന്നും കൂടി മുട്ടി. മുട്ടുമ്പോൾ പരാതിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ അവരങ്ങോട്ട് മുട്ടിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പം ഒന്ന് ചേർന്ന് നിന്നു, ശരിക്കും മുട്ടി. അപ്പം മുട്ടി കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ പിന്നെയും ഒന്നും പ്രതികരിക്കുന്നില്ല. അപ്പോൾ വീണ്ടും ഇയാൾ എന്താ വെച്ചാൽ, ഇയാളുടെ കൈ, അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് വിചാരിച്ചോണ്ട്. എനിക്കതൊന്നും പറയാനും പറ്റില്ല, കാരണം എനിക്ക് അവരോട് ഒന്നും പറയാൻ ഉള്ള ഒരു ഇതില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതിൽ പരാതിയില്ലെങ്കിൽ പിന്നെ എന്താ പറയണ്ടേ, നമ്മൾ പിന്നെ അതിൽ ഇടപെട്ടിട്ടും കാര്യമില്ല അല്ലേ. അവർക്കതൊരു നല്ല കാര്യമായിട്ട് തോന്നണ്ടെങ്കിൽ നമുക്കത് എന്താ പറയണ്ടേ, അത് മോശമായിട്ട് തോന്നുന്നുണ്ടാവും. ഇപ്പം ഇവരവിടെ മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിൽ ലാസ്റ്റ് ഒരൊറ്റ മുട്ടി മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഇദ്ദേഹം പതുക്കെ മെല്ലെ ഇയാളുടെ കൈ എടുത്തിട്ട് ഈ സ്ത്രീയുടെ വയറിൻ്റെ ഭാഗത്ത് വെച്ച് അപ്പോൾ ഒന്ന് തൊട്ടു, പതുക്കെ തൊട്ടുള്ളൂ. അപ്പോൾ സ്ത്രീ അനങ്ങുന്നില്ല. വീണ്ടും അയാൾ ഒന്നുകൂടി തൊട്ടു, അങ്ങനെ അമർത്തി വെച്ച് കൈ. അപ്പോൾ കൈ അമർത്തി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അവർ എതിർക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. എവിടെ എതിർക്കണം, അവരുടെ ഒരു ആവശ്യമാണ്, നമ്മളുടെ ഒരാണാവശ്യമായിട്ട് നമുക്ക് തോന്നും, അവരുടെ ഒരു ആവശ്യമായിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ എതിർത്തില്ല. അപ്പോൾ ഞാൻ കരുതി ഇവർക്കത് ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു പ്രതികരണം വരാത്തതെന്ന് വിചാരിച്ചു. ശരി, ആ അയാൾ ആ സ്ത്രീയുടെ വയറിൻ്റെ ഭാഗത്ത് നിന്ന് മുറുക്ക് പിടിച്ചു. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നവരും കാണുന്നില്ല, ബാക്കിലുള്ളവരും കാണുന്നില്ല, ഞാൻ മാത്രമേ ഇങ്ങനെ കാണുന്നു. കാരണം എനിക്ക് നോക്കാനുള്ളൊരു ഇതിലെ ഒരു പൊസിഷനിലാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ എന്താ പറയണ്ടേ, അവരുടെ സ്ത്രീയുടെ വയറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കൈവച്ചുകൊണ്ട് സ്ത്രീ ഒന്നും മിണ്ടാതെ നിന്ന് അതിങ്ങനെ ആസ്വദിക്കുന്ന രീതിയിലായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഇറങ്ങി അങ്ങ് പോയി. അപ്പോൾ അയാൾ എന്താ ചെയ്തത്, അയാൾ ബാക്കിലേക്ക് പോന്നു, ബാക്കിൽ പോയിരുന്നു. അപ്പോൾ ഇരിക്കാൻ സീറ്റുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഒന്ന് മുട്ടി നിൽക്കാം, ആ സ്ത്രീയുടെ ചൂട് ഏൽക്കാം, അല്ലെങ്കിൽ എന്ന് എന്തോ അവരോടൊരു താല്പര്യം എന്തൊക്കെയോ തോന്നിയിട്ടാണ് പുള്ളി വന്ന് മുട്ടിയതേനെ. പക്ഷേ ആ സ്ത്രീ ശക്തമായിട്ടും വ്യക്തമായിട്ടും പ്രതികരിച്ചതേയില്ല. അവർക്കത് അവരുടേതായ ഒരു ആവശ്യമായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവും, അദ്ദേഹത്തിനും അതൊരാവശ്യമായി തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ പുരുഷന്മാർ ഈ ബസ്സിൽ, സ്ത്രീ ആയാലും പുരുഷനായാലും ബസ്സിൽ കയറുമ്പോൾ മുട്ടാനായിട്ടും തട്ടാനായിട്ടും കുറേ പേരൊക്കെ ഉണ്ടാവും. നമ്മൾ ഒതുങ്ങി നിൽക്കുക, മാറി നിൽക്കുക, നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ, നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത പ്രവൃത്തി ആരെങ്കിലും ചെയ്താൽ നമ്മൾ ശക്തമായിട്ടും വ്യക്തമായിട്ടും എതിർക്കുക, അതിനുള്ള മറുപടി കൊടുക്കുക, അതിനുള്ള കിഡ്സ് നമുക്ക് ഉണ്ടാവണം. അപ്പോൾ മറക്കാതെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്